നമസ്തെ. ഇന്നില്ലേ നല്ല ഒരു ചക്ക കിട്ടിയിട്ടുണ്ട്. ഒരു കഷ്ണം ചക്കയാണ് കേട്ടോ, വലിയ ചക്കയായിരുന്നു. അതിൻ്റെ ഒരു കഷ്ണം ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്, തൊട്ടടുത്ത വീട്ടിൽ നിന്ന് തന്നതാണ്. ഗ്രാമമാണല്ലോ, നാട്ടിൻപുറം നന്മകളാൽ സമൃദ്ധം എന്നല്ലേ പറഞ്ഞിരിക്കുന്നത്. അതായത് നമ്മുടെ വീട്ടിലുള്ളത് മറ്റുള്ളവർക്ക് കൊടുക്കുന്നു, മറ്റുള്ളവരുടെ വീട്ടിലുള്ളത് നമുക്ക് തരുന്നു. അങ്ങനെ പങ്കുവെച്ച് കഴിയുന്ന ഒരു അന്തരീക്ഷമാണല്ലോ ഗ്രാമങ്ങളിലൊക്കെ. അപ്പം എന്തായാലും എനിക്കിന്ന് രാവിലെ കിട്ടിയ ഒരു ചക്ക കഷ്ണം നമുക്കിന്ന് അതിനെ ഒരു നല്ല എരിശ്ശേരി വയ്ക്കാം. ചക്ക എരിശ്ശേരി. ചക്ക കഷ്ണം എന്ന് പറഞ്ഞപ്പോൾ വിചാരിച്ചിട്ടുണ്ടാവും ചെറുതാണ്, ചെറുതൊന്നല്ല കേട്ടോ, വലിയ കഷ്ണമാണ്. എത്ര വലിയ ചക്കയാണെന്നറിയില്ല, എടുക്കാൻ എടുത്താൽ പോകുന്നില്ല. അപ്പം ഇതാണ് ചക്ക. ഇതിന് നമുക്ക് ഇന്ന് കുറച്ച് വേണ്ടു, ഒരു ദിവസത്തേക്ക് കുറച്ചെടുത്ത് വെട്ടിയിട്ട് ചോളയൊക്കെ പറിച്ച് എടുക്കാം. ഈ ചക്ക ഉണ്ടല്ലോ, ചക്ക എല്ലാവർക്കും കഴിക്കാമെന്നാണ് പറയണത്. ഷുഗർ ഉള്ളവർക്കും ചക്ക നല്ലതാണ് അത്രേ. അപ്പം നമുക്കതിനെ കഷ്ണങ്ങളാക്കാം. ചക്ക അങ്ങനെ പറിച്ച് കഴിയാറ ഇത്രേ കണ്ടോ. ചക്ക അങ്ങനെ കുറച്ച് ഞാൻ പറിച്ചു കഴിഞ്ഞു. ഈ ഞങ്ങൾക്ക് ഇവിടെ ചക്ക കിട്ട ജൂലൈ ആഗസ്റ്റ് മാസം ഒക്കെ ആവണം മൂത്ത് കിട്ടണമെങ്കിൽ. ഇടിയൻ ചക്കയൊക്കെ ഓടിക്കാറുണ്ട് ഞങ്ങൾ. പക്ഷേ ജൂലൈ മാസം ആഗസ്റ്റ് മാസം നല്ല മഴക്കാലം വിളിക്കണത് പഴുത്ത് കിട്ടുള്ളൂ. പക്ഷേ എൻ്റെ മോൻ്റെ ഭാര്യയുടെ വീട്ടിൽ നിന്ന്, അതായത് എൻ്റെ മരുമകളുടെ വീട്ടിൽ നിന്ന് ഫെബ്രുവരിയിൽ പഴുത്ത ചക്ക കൊണ്ടുവരാറുണ്ട് ഇങ്ങോട്ട്. ആ കിട്ടും കേട്ടോ. എന്താ കാരണം നമ്മൾ പറയാറില്ലേ തിരുവാതിരക്കൊക്കെ ചക്ക വേണമെന്ന്. തിരുവാതിരക്ക് പറഞ്ഞിട്ടില്ല എന്താണ്, വരിക്ക ചക്ക ചുള തരുവേൻ വരിക ഉണ്ണി ഗണപതിയെ എന്നൊക്കെ. ഉണ്ണി ഗണപതിക്ക് വരിക്ക ചക്ക ചുള തരാമെന്നൊക്കെ പറഞ്ഞിട്ട് പാട്ടുണ്ട് അല്ലേ, തിരുവാതിരപ്പാട്ടിൽ പെട്ടതാണ് അതൊക്കെ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഡിസംബർ മാസത്തിലൊക്കെ ചക്ക ഉണ്ടാവാം. പക്ഷെ ഇവിടെ കിട്ടുമ്പോൾ വലുത് കുറേ വൈകും. എങ്കിലും ഇതുപോലെ തന്നെ തൊട്ടടുത്ത ആരെങ്കിലുമൊക്കെ തരും. ഈ പ്രാവശ്യം വിഷുവിന് ഞങ്ങൾക്ക് ചേച്ചിയാണ് തന്നത്. ചേച്ചി ചക്ക കൊണ്ടുവന്നു, അത് ഞാൻ സൂക്ഷിച്ചു വെച്ചു. അതായത് തലേ ദിവസം കൊണ്ടുവന്നു, രണ്ട് ദിവസം സൂക്ഷിച്ച് വെച്ചിട്ട് വിഷുവിന് കണി വെച്ചു, വിഷുവിനാൾ എരിശ്ശേരി വെച്ചു. പക്ഷേ ആ എരിശ്ശേരി ഞാൻ വീഡിയോ ചെയ്തില്ല. പക്ഷെ അതുകൊണ്ട് ഇന്ന് ഞാനതിനെ എരിശ്ശേരി വയ്ക്കുന്നത് വീഡിയോ ചെയ്യാണ്. കഴിഞ്ഞ പ്രാവശ്യം ഞാനൊരു മത്തങ്ങയും പയറും എരിശ്ശേരി വെച്ചിരുന്നു, കണ്ടില്ലേ നിങ്ങളത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുണ്ടാവും തോന്നണു. അപ്പോൾ അതേപോലെ തന്നെയാണ് ഇതും വെക്കുക. ചക്കയാണ്, അതിൽ കഷ്ണമെന്ന് മാത്രം. അപ്പം നമുക്ക് ഈ ചക്കയെ നുറുക്കി കഷ്ണങ്ങളാക്കാം. നുറുക്കി കഴിഞ്ഞു കേട്ടോ. ഇത് എരിശ്ശേരി വയ്ക്കാമെന്നാണ് വിചാരിച്ചേക്കണത്. വീട്ടിലെല്ലാവർക്കും ഇഷ്ടം എരിശ്ശേരിയാണ്. രണ്ട് ചക്കക്കുരു കൂടി ഇടട്ടോ. സാധാരണ പറയേ ചക്കച്ചുള നുറുക്കുമ്പോൾ രണ്ട് ചക്കക്കുരു കൂടി അതിലിടുന്നത് നല്ലതാണ്, ഇടണം എന്നാണ് പറയണത്. അതുകൊണ്ട് ഞാൻ രണ്ട് ചക്കക്കുരു കൂടി ഇടാനായിട്ട് വിചാരിച്ചിരിക്കുകയാണ്. ഇതാ നന്നാക്കി അത് വെട്ടിയിട്ട് ഇങ്ങനെ ഇപ്പുറത്ത് മഷിയുണ്ട്. ഈ മഷി പണ്ട് കാലത്ത് ഈ മഷിയൊക്കെ ഫുള്ള് ചരണ്ടി കളയായിരുന്നു. ഇപ്പോൾ അത് വേണ്ട അത്രേ. മഷി നല്ലതാണെന്നാണ് പറയണത്, ക്യാൻസറൊന്നും ഉണ്ടാവാതിരിക്കാനായിട്ട് ചക്കക്കുരുവിൻ്റെ മഷി നല്ലതാണത്രേ, കളയണ്ടെന്നാണ് പറയണത്. അതുകൊണ്ട് ഞാനിപ്പോൾ കളയണില്ല, സുഖമായില്ലേ. ഇതാ ഇട്ടു, രണ്ടെണ്ണം കൂടി വെട്ടി വെച്ചിട്ടുണ്ട്. ഇതാ അപ്പോൾ കുറച്ച് നാലാക്കി ആക്കി. അപ്പോൾ ചക്കക്കുരു കുറച്ച് രണ്ട് മൂന്ന് ചക്കക്കുരു മുറിച്ചിട്ടു. പിന്നെ ചക്കി നോക്കി റെഡിയാക്കി വെച്ചു. പിന്നെ ഈ ചക്ക മടലൊക്കെ എന്താ ചെയ്യുക നമ്മൾ? ചക്ക മടൽ പശുവിന് കൊടുക്കാമല്ലേ. ചെറുതാക്കി വെട്ടിയിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് പശുവോ മൂരികളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് കൊടുക്കാൻ പറ്റും, അവർക്ക് വിഷമം മാറും. പിന്നെ ഇതിൻ്റെ ഈ പോളയുണ്ടല്ലോ ചക്കക്കുരുവിൻ്റെ പോളയും പിന്നെ അതിൻ്റെ ചവണിയും ഇതൊക്കെ നമ്മുടെ പശുക്കുട്ടികൾക്ക് കൊടുക്കും. ഞങ്ങളുടെ കുട്ടിക്കാലത്ത് അങ്ങനെയാണ്, പശുക്കുട്ടികൾക്കൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ളത് കൊടുക്കുക. അമ്മമാർക്കൊക്കെ അല്ലേ, പശുവിൻ്റെ കുട്ടികളുടെ അമ്മമാർക്കൊക്കെ നല്ല ചക്ക മടലും കൊടുക്കും, അങ്ങനെയാണ്. അപ്പം എന്തായാലും നമുക്കിവിടെ ഇപ്പോൾ
Then
പോട്ടിടാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി ചേർക്കാം. എരിശ്ശേരി തയ്യാറായി. അപ്പോൾ നമ്മുടെ ചക്കരിശ്ശേരി റെഡിയായി. എളുപ്പല്ലേ? ചക്ക വെട്ടാനും നന്നാക്കാനും സമയം വേണം. വെട്ടി കഴിഞ്ഞാൽ കുക്കറിൽ വയ്ക്കുക ഒരു വിസിൽ. അധികം വിസിലായാൽ വല്ലാണ്ട് കുഴഞ്ഞു പോകും. ഇത് ഇത്തിരി ആയിട്ടുള്ള തോന്നുന്നു. എന്നിട്ട് അത് വാങ്ങി വെച്ചു. നാളികേരത്തിൽ ജീരകം കൂട്ടിയെന്ന് അരച്ചു. പ്രഷർ പോയപ്പോൾ അതിലൊഴിച്ചു. പിന്നെ കടുക് വറുത്ത്, കടുക് പൊട്ടി കഴിഞ്ഞപ്പോൾ നാളികേരം കൂടി ഇട്ടിട്ട് വറുത്ത് നല്ല ചുവപ്പ് കളർ, അതായത് ഒരു ഗോൾഡൻ കളറായപ്പോൾ ഇത് ചേർത്തു. നന്നായിട്ട് വെളിച്ചെണ്ണയ്ക്ക് ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഓഫാക്കാം, അടച്ചു വയ്ക്കാം. നമ്മുടെ എരിശ്ശേരി റെഡിയായി. അപ്പോൾ നമ്മുടെ എരിശ്ശേരി റെഡിയായി കേട്ടോ. നമുക്കിനി കഴിക്കാം അല്ലേ. ഉച്ചക്കൾക്ക് ഇത് തയ്യാറായി കഴിഞ്ഞു. സാധാരണ ഞാൻ പറഞ്ഞു, അതായത് സീസണിൽ കിട്ടുന്ന വസ്തുക്കളാണല്ലോ നമ്മൾ കഴിക്കുക. അപ്പോൾ ഇപ്പോൾ ചക്കയുടെ സമയമായതുകൊണ്ട് ചക്ക എരിശ്ശേരി വെച്ചു. അപ്പോൾ ബാക്കി കുറച്ച് ചക്കയുണ്ട് കേട്ടോ. ഞാൻ എന്താ ചെയ്യാന്നറിയോ? അത് പറിച്ചിട്ട് ചുളയെടുത്ത് അത് ഫ്രിഡ്ജിൽ വയ്ക്കും. അപ്പോൾ നാളെയും നമുക്ക് ചക്ക കൊണ്ട് ഉപ്പേരി വയ്ക്കാം. വറുക്കാൻ പറ്റുന്ന ചക്കയാണത്. അപ്പോൾ കുറച്ച് വേണമെങ്കിൽ വറുക്കാം ഇന്ന്. പിന്നെ വറുത്തേൻ്റെ ഒരു വീഡിയോ നിങ്ങൾ ഇന്നാളെ കണ്ടില്ലേ. അപ്പോൾ ചക്ക വറുക്കാം. ഇത് വറുക്കാൻ പറ്റുന്ന ചക്കയാണെന്ന് പറഞ്ഞിരുന്നു കേട്ടോ. പിന്നെ എരിശ്ശേരി വെച്ചു. മുളകുപൊടി വയ്ക്കാം. അങ്ങനെ പലതരത്തിൽ വയ്ക്കാം. എന്തായാലും നമുക്ക് നിങ്ങൾക്ക് ഈ എരിശ്ശേരി നിങ്ങളൊക്കെ ഉണ്ടാക്കണത് തന്നെയായിരിക്കും. ഇതേപോലെ തന്നെയും ഉണ്ടാക്കുന്നുണ്ടാവുക. എന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിൽ പറഞ്ഞോളൂ കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ, വീഡിയോ ഇഷ്ടമായെങ്കിൽ അത് ലൈക്ക് ചെയ്യുക. കമൻറ്റുകൾ ഉണ്ടെങ്കിൽ അറിയിക്കുക, കമൻറ്റ് ചെയ്യുക. പിന്നെ ഇതുവരെയും എൻ്റെ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യൂ പ്ലീസ്. താങ്ക് യു.